മഴ കാണാൻ എത്ര ഭംഗിയുള്ള കാഴ്ചയാണല്ലേ. അതുപോലെ തന്നെ ഭംഗിയാണ് മഴ തോർന്ന പ്രകൃതിയും. ഇലത്തുമ്പുകളിൽ ജലകണങ്ങൾ തങ്ങി നിൽക്കുന്നുണ്ടാകും. മണ്ണിന് നല്ലൊരു മണമായിരിക്കും. മഴ തോർന്ന് മാനം തെളിഞ്ഞാൽ പിന്നെ കാഴ്ചകളുടെ പൂരമാണ്. കാറ്റത്ത് ഊഞ്ഞാലാടുന്ന വള്ളികളുണ്ടാകും. അവയ്ക്കപ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. വെയിലു കായാനെന്ന പോലെ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്ന പൂക്കളെ കാണാം. അപ്പോൾ അവയുടെ ഇതളുകൾക്ക് വല്ലാത്ത തിളക്കമാണ്. പൂവുകളിലേക്ക് വിരുന്നുകാരെത്തും. അവരുടെ പരക്കം പാച്ചിൽ കണ്ടാൽ മഴയൊന്ന് മാറാൻ കാത്തിരിക്കുകയായിരുന്നെന്ന് തോന്നും. പല നിറങ്ങളിലുള്ള ശലഭങ്ങളെ കാണാം. പൂവുകളിൽ നിന്ന് പൂവുകളിലേക്ക് വിശ്രമമില്ലാതെ അവർ പറന്നുകൊണ്ടേയിരിക്കും. കുഞ്ഞു ചിറകുകൾ വീശി വീശി പാറി നടക്കുന്നതും തേൻ നുകരുന്നതും കാണേണ്ട കാഴ്ച തന്നെ. വേരുകൾക്ക് പുതിയ ഉണർവ് വരും. പുതുമുകുളങ്ങൾ നാമ്പിടും. മഴ തോർന്ന പ്രകൃതിക്ക് വല്ലാത്തൊരു ഭംഗിയാണ്.